എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ടൈം പാസ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് മത്തങ്ങ തൊണ്ടുകൊണ്ടുള്ളൊരു തോരൻ കറിയാണ്. സാധാരണ നമ്മളെല്ലാം തൊണ്ട് മത്തങ്ങയുടെ തൊണ്ട് കളയാറാണ് പതിവ്. ഇന്ന് മത്തങ്ങയുടെ തൊണ്ട് നമുക്ക് ഉപയോഗിക്കാം. അത് ഒരു തോരൻ്റെ രീതിയിൽ കാണിച്ചു തരാം. ആദ്യം അതിനു വേണ്ടി മത്തങ്ങത്തൊണ്ട് ഇതേപോലെ ചെത്തിയെടുത്ത് നന്നായിട്ട് കഴുകി വയ്ക്കുക. ഇതോടൊപ്പം ചേർക്കാൻ ആവശ്യത്തിന് തേങ്ങയും പച്ചമുളക് അരിഞ്ഞതും സവോള അരിഞ്ഞതും ആവശ്യത്തിന് കറിവേപ്പിലയും ഉപ്പും എടുത്തു വയ്ക്കണം. ആദ്യം ഈ മത്തങ്ങത്തൊണ്ട് നന്നായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കണം. ഇതേപോലെ ചെറിയതായിട്ട് കട്ട് കുറഞ്ഞ് അരിഞ്ഞെടുക്കണം. ഇങ്ങനെ വച്ചിരിക്കുന്ന മത്തങ്ങ നാലായിട്ട് കീറി കട്ട് കുറഞ്ഞ് അരിഞ്ഞെടുക്കണം. കുഴഞ്ഞൊന്നും പോവില്ല, ഇതുപോലെ തന്നെ കറി റെഡിയാക്കി എടുക്കാവുന്നതാണ്. അരിഞ്ഞു വച്ചിട്ടുണ്ട്. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഇപ്പോൾ ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിനു ശേഷം കടുകിട്ട് പൊട്ടിക്കണം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇപ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിനു ശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന മത്തങ്ങ തൊണ്ട് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കുക. ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന തേങ്ങയും പച്ചമുളകും കറിവേപ്പിലയും സവോളയും എല്ലാം ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് വേവിക്കേണ്ടതാണ്. നമ്മളിതിൽ വെള്ളം ഒട്ടും ചേർക്കുന്നില്ല. വെള്ളം ഒഴിക്കാതെ ഒഴിച്ച എണ്ണയിൽ തന്നെ മൂടി വെച്ചാണ് വേവിക്കുന്നത്. വെള്ളം ഒഴിക്കാതെ വേവിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അതുപോലെ ഇതിന് കൂടുതൽ വേവില്ല. ഒരു 3 മിനിറ്റ് ഒന്ന് മൂടി വെച്ചാൽ വെന്ത് കിട്ടുന്നതായിരിക്കും. മൂടി വെച്ചിട്ടുണ്ട്. ഒരു 3 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കൂ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. കാരണം ഇപ്പോൾ നോൺ സ്റ്റിക്ക് ആണെങ്കിൽ കുഴപ്പമില്ല, സാധാരണ പാത്രമാണെങ്കിൽ അടി പിടിക്കുന്നുണ്ടോന്നും ചെക്ക് ചെയ്യണം. ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അതേപോലെ ഇത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് ഇളക്കേണ്ടതാണ്. നന്നായിട്ട് വെന്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. അതിനുശേഷം ചൂടുള്ളപ്പോൾ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്തൊന്ന് ഇളക്കുക. ഇത്രേ ഉള്ളൂ, കറി റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ്. ഇപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ ചാനല് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും താങ്ക് യു.